ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ചെറുപയർ കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ട് നമുക്ക് തോരൻ വെച്ചാലോ? നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ചെറുപയർ ഉപ്പിട്ട് വേവിച്ച് വെച്ചു. ഇതിലേക്ക് ചതച്ച് വെച്ച ഇതാണിത്. തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, തേങ്ങയ്ക്ക് കടുകിട്ടു. അതിലേക്ക് നമ്മൾ ഇടുന്നത് വറ്റൽ മുളക്, കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഉള്ളി. നമ്മുടെ ഉള്ളി ചുവന്ന കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചതച്ചത് ഇട്ട് കൊടുക്കാം. അതും നമുക്കൊന്ന് വറക്കാം. അതിലേക്ക് നമ്മൾ ചെറുപയർ കൊട്ടുകയാണ്. അപ്പൊ നമ്മുടെ തോര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഈസി റെസിപ്പിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.